ദൈവനാമത്തിന് ബോധമുണ്ടാകട്ടെ. കഴിഞ്ഞ 5 പാഠങ്ങളിലായി എബ്രായലേഖനം അതിൻ്റെ 1-ാം അധ്യായത്തിൽ നിന്ന് നാം പഠിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. ഇന്ന് അതിൻ്റെ 6-ാം ഭാഗത്തേക്ക് ഇപ്പോൾ ഞാൻ കടന്നു വരുന്നു. ഞാൻ നേരത്തെ നെറ്റിന്റെ അവൈലബിലിറ്റി, ഇലക്ട്രിസിറ്റി ഫെസിലിറ്റി, ഇതൊക്കെ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് സമയവും സാവകാശവും കിട്ടുന്ന അനുസരിച്ച് വിഷയത്തിലേക്ക് വരിക എന്നതാണ് ഇപ്പോഴത്തെ പ്രത്യേകമാകുന്ന പദ്ധതി. നിങ്ങളുടെ വിലപ്പെട്ട ശ്രദ്ധയെ ഈ പഠനഭാഗത്തേക്ക് ഈ സമയത്ത് കർത്താവിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എബ്രായലേഖനം 1-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള അധ്യായങ്ങൾ കഴിഞ്ഞ പാഠഭാഗങ്ങളിലായിട്ട് നമ്മൾ പഠിക്കുകയുണ്ടായി. ഇന്ന് ശേഷമുള്ള അതിന്റെ 6-ാം ഭാഗത്തേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. 6-ാം ഭാഗത്ത് അനിവാര്യമായും നാം പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ എക്സലൻസ്, അതായത് അവന്റെ ശ്രേഷ്ഠത എന്നുള്ള വിഷയമാണ്. ആ വിഷയത്തിൽ വളരെ വ്യക്തമായി 1-ാം അധ്യായത്തിന്റെ 4 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന ചില കാര്യങ്ങളാണ് നാം ഒന്നിച്ച് ഇപ്പോൾ പഠിക്കുവാനായിട്ട് കർത്താവിൽ ആഗ്രഹിക്കുന്നത്. അതില് 4 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ ക്രൈസ്റ്റ് ഈസ് ഗ്രേറ്റർ ദാൻ ഏഞ്ചൽസ്, ക്രിസ്തു ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനാണ് എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഠിക്കാൻ ആരംഭിച്ചത്. ദൂതന്മാരെ സംബന്ധിച്ച് എടുത്തോളം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഏത് നിലയിൽ ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനായിരിക്കുന്നു എന്നാണ് അപ്പോസ്തലൻ ഈ ഭാഗത്ത് പറയുന്നത്. അത് നമുക്ക് ഒന്നൊന്നായിട്ട് ഈ ഭാഗത്ത് നിന്ന് ഒന്ന് പഠിക്കുവാൻ നാം തയ്യാറാകുകയാണ്. അതിന്റെ 4-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് അവൻ ദൂതന്മാരെക്കാൾ വിശിഷ്ടമായ നാമത്തിന് ഒത്തവണ്ണം അവരെക്കാൾ ശ്രേഷ്ഠനായി തീരുകയും ചെയ്തു എന്നാണ്. അതായത് ക്രൈസ്റ്റ് ഹാസ് ആൻ എക്സലന്റ് നെയിം ദാൻ ദി ഏഞ്ചൽസ്. ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠമായ ഒരു നാമം ഉള്ളവനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠമായ നാമം എന്നുള്ളത് അവൻ രക്ഷിതാവ് എന്നുള്ള നിലയിലാണ്. ക്രിസ്തുവിന്റെ പേരാണ്, യേശുവിന്റെ പേരാണ് രക്ഷിതാവ്. ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠമായ നാമം അവന് ലഭിച്ചു എന്ന് പറയുമ്പോൾ അവൻ രക്ഷിതാവ് എന്ന നിലയിൽ ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠമായ നാമം ധരിച്ചവനാണ്. ദൂതന്മാരെ ആരെക്കുറിച്ചും രക്ഷിതാവ് എന്ന വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. ദൈവവും അങ്ങനെ മുൻപുകൂട്ടി ആരോടും പ്രസ്താവിച്ചിട്ടില്ല. അതുകൊണ്ട് ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠമായ നാമം ധരിച്ചവരാണ് ക്രിസ്തു എന്ന് ആ ഭാഗം പറയുന്നു. 5-ാം വാക്യത്തിലും 4-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിലും നീ എന്റെ പുത്രൻ ഞാനിൽ നിന്ന് ജനിപ്പിച്ചിരിക്കുന്നു എന്നും ഞാൻ അവന്റെ പിതാവും അവനിക്ക് പുത്രനുമായിരിക്കുമെന്നും ദൂതന്മാരിൽ ആരോടെങ്കിലും വല്ലപ്പോഴും അറിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇവിടെ കർത്താവിന്റെ 2-ാമത്തെ ശ്രേഷ്ഠ പറയുകയാണ് ദി ഏഞ്ചൽസ് ആർ ക്രിയേറ്റഡ് ബീങ്സ്, അതായത് ദൂതന്മാർ ദൈവത്തിന്റെ സൃഷ്ടികളാണ്. എന്നാൽ കർത്താവായ യേശു പിതാവായ ദൈവത്തിന്റെ ഏകജാതനാണ്, അതായത് ദൈവത്തിന്റെ പുത്രനാണ്. ആ ഏകജാതൻ എന്ന് പറയുന്ന പദപ്രയോഗത്തിന്റെ അർത്ഥം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ദൈവിക തൃത്വത്തിലെ 2-ാമത്തെ ആളിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന പദപ്രയോഗമാണ് ഏകജാതൻ എന്ന് പറയുന്നത്. ഇറ്റ് ഷോസ് ദി ഇറ്റേണൽ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ദി ഫസ്റ്റ് പേഴ്സൺ ആൻഡ് ദി സെക്കൻഡ് പേഴ്സൺ ഇൻ ദി ഇറ്റേണൽ ട്രിനിറ്റി. നിത്യമായി തൃത്വത്തിൽ നിലകൊള്ളുന്ന 1-ാമത്തെ വ്യക്തിയും 2-ാമത്തെ വ്യക്തിയും തമ്മിലുള്ള പരസ്പര ബന്ധത്തെ സൂചിപ്പിക്കുവാൻ 1-ാമത്തെ വ്യക്തി 2-ാമത്തെ വ്യക്തിയെ കുറിച്ച് പറയുന്ന പദമാണ് ദിസ് ഈസ് മൈ ബിഗോട്ടൻ സൺ, ഇതെന്റെ ഏകജാതനായിരുന്ന പുത്രനാകുന്നു എന്നുള്ളത്. അപ്പൊ ക്രിസ്തു വിശിഷ്ടമായ നാമത്തിന് അവകാശിയാണ്, രക്ഷിതാവ് എന്ന നിലയിൽ. 2, ക്രിസ്തു ദൈവത്തിന്റെ ഏകജാതനായ പുത്രനാണ്. അതിന്റെ 6-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ
ആദ്യയാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിന്റെ സകല ദൂതന്മാരും അവനെ നമസ്കരിക്കണം എന്ന് താൻ അല്ല ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ ദൂതന്മാരെല്ലാവരും ദൈവപുത്രനെ ആരാധിക്കേണ്ടവരാണ്. എന്നാൽ ക്രിസ്തു ആരാധ്യൻ എന്ന നിലയിൽ ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൂതന്മാരാൽ ആരാധ്യനായ ക്രിസ്തു, അപ്പോൾ അവൻ ആരാധിക്കപ്പെടുന്നതുകൊണ്ട് അവൻ ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനാണ്. നാലാമതായി അതിന്റെ എട്ടാം വാക്യം, പിതാവായ ദൈവം പുത്രനായ ദൈവത്തെ ദൈവമേ എന്നാണ് വിളിച്ചിരിക്കുന്നത്. എട്ടാം വാക്യം നോക്കുക, പുത്രനോടോ ദൈവമേ, നിന്റെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളത് നിന്റെ രാജ്യത്തിന്റെ ചെങ്കോൽ, നേരുള്ള ചെങ്കോൽ. ഇവിടെയാണ് സണ്ണി മാപ്പിളയും കുരുവിള കുളഞ്ഞിക്കൊമ്പിലും സജി ചാക്കോയും വി ഡി ജെയിംസും ഒക്കെ ഉത്തരം പറയേണ്ട വാക്യം. അവരൊക്കെ പറയുന്നത് യേശു ദൈവപുത്രനാണ്, യേശു ദൈവമല്ലെന്നാണ്. യേശു ദൈവമാണെന്നാണ് ഇവിടെ, യേശു ക്രിസ്തു ദൈവമാണെന്നാണ് പിതാവായ ദൈവം ഇവിടെ പറയുന്നത്. പിതാവായ ദൈവം പറയുന്നു, ദൈവമേ നിന്റെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളത്. ഇത് പുത്രനായ ക്രിസ്തുവിനോട് പിതാവായ ദൈവം പറയുന്ന വാക്കാണ്, അല്ലാതെ നമ്മളാരും പറയുന്ന വാക്കുകളല്ല. അപ്പോൾ യേശു ക്രിസ്തു ദൈവം എന്ന നിലയിൽ ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനാണെന്നാണ് എട്ടാം വാക്യം പറയുന്നത്. എട്ടാം വാക്യം തന്നെ പറയുന്നു, നിന്റെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളത്. ദൂതന്മാരിൽ ആർക്കെങ്കിലും സ്വർഗത്തിൽ ഒരു സിംഹാസനമുള്ളതായി വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കുന്നില്ല. എന്നാൽ ഇവിടെ നമ്മൾ വായിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ അവന് സ്വർഗത്തിലൊരു സിംഹാസനം ഉണ്ടെന്ന് മാത്രമല്ല, ആ സിംഹാസനം എന്നും എന്നേക്കുള്ളത്, അതായത് അനാദിയായും ശാശ്വതമായും ആ സിംഹാസനം അവന്റേതാണ്. അതായത് അവൻ എന്നേക്കും രാജാവായി സിംഹാസനം ഇരിക്കുന്നവനാണ്. എന്നേക്കും രാജാവായി സിംഹാസനം ആരൂഢനായിരിക്കുന്നവൻ എന്ന നിലയിൽ ക്രിസ്തു ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനായിരുന്നു. ദൂതന്മാർക്ക് ആർക്കും സിംഹാസനം ദൈവം ഒരുക്കിയതായി വിശുദ്ധ തിരുവെഴുത്തുകളിൽ നാം വായിക്കുന്നില്ല. അടുത്തതായി ആറാമത് വായിക്കുന്നത് അവിടെ അതിന്റെ എട്ടാം വാക്യം തന്നെ വായിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്, നിന്റെ രാജ്യത്വത്തിന്റെ ചെങ്കോൽ, നേരുള്ള ചെങ്കോൽ, നീ നീതിയെ ഇഷ്ടപ്പെടുകയും ദുഷ്ടതയെ ദ്വേഷിക്കുകയും ചെയ്യാൻ ദൈവമേ, നിന്റെ ദൈവം നിന്റെ കൂട്ടുകാൽ പരമായി നിന്നെ ആനന്ദ ഇലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കും. നിന്റെ രാജ്യത്വത്തിന്റെ ചെങ്കോൽ, നീതിയുള്ള ചെങ്കോൽ, നീതിയുള്ള ചെങ്കോൽ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഒരുത്തൻ മാത്രമേ ഏകാധിപതിയും രാജാതി രാജാവും കർത്താതി കർത്താവും താൻ മാത്രം അമർത്തിയുള്ളവനും അടുത്തുകൂടാതെ വിളിച്ചു വസിക്കുന്നവനും മനുഷ്യരാരും കണ്ടില്ലാത്തവനും കാണുവാൻ കഴിയാത്തവനുമായിട്ടുള്ള നമ്മുടെ ദൈവം. കർത്താവായ യേശു നീതിയുള്ള ചെങ്കോൽ എന്ന് പറഞ്ഞാൽ അവന്റെ ന്യായവിധികളെല്ലാം നീതിയുള്ളതാണെന്നാണ്. യാതൊരു കണ്ണുനീരിന്റെയും കാവിട്ടുരുത്തിന്റെയും അല്ലെങ്കിൽ കരച്ചിലിന്റെയും ആവശ്യം അവന്റെ നീതിപീഠത്തിന് മുമ്പായി ഉണ്ടാകുന്നില്ല. അവൻ നീതിയോട് ന്യായവിധി നടത്തുന്നവനാണ്. ഏഴാമതായി പറയുന്നത് ദൈവം അവനെ അഭിഷേകം ചെയ്യുന്നു. അതുകൊണ്ടാണ് ക്രിസ്തു എന്ന പേര് അവനുണ്ടായത്. ക്രിസ്തുവിന്റെ പേരിന് അഭിഷേകൻ എന്നാണ്, അനോയിന്റഡ് വൺ എന്നാണ് അർത്ഥം. ദൈവം അവനെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അവൻ നിന്റെ കൂട്ടുകാൽ പരമായി ദൈവം തന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. ഇതാണ് കർത്താവായ യേശു ക്രിസ്തു ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനായതിന്റെ മറ്റൊരു കാരണം. കാര്യം ദൂതന്മാർക്ക് ആർക്കും സിംഹാസനമില്ല, ദൂതന്മാർക്ക് കർത്തൃത്വങ്ങൾ അതായത് അധികാരമില്ല. ഇവനോ നീതിയുടെ ജങ്കോൽ കൈ പിടിച്ചിരിക്കുന്ന അധികാരസ്ഥനാണ്. ദൂതന്മാരെ അഭിഷേകം ചെയ്തതായിട്ട് തിരുവെഴുത്തിൽ വായിക്കുന്നില്ല. പുത്രനെ കുറിച്ച് പറയുന്നു അവൻ അഭിഷേകത്തിനാണ്, അതായത് ദൈവത്തിന്റെ അഭിഷേകം പ്രാപിച്ചവനാണ്. ഇനി എട്ടാമതായി വായിക്കുന്നത് ഭൂമിക്ക് അടിസ്ഥാനമിട്ടത് ഈ കർത്താവായ യേശു ക്രിസ്തുവാണ്. അവിടെ വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നത്, പൂർവ്വകാലത്ത് ഭൂമിക്ക് കർത്താവേ നീ പൂർവ്വകാലത്ത് ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശവും നിന്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു. അവ നശിക്കുന്നിയോ നിലനിൽക്കും, അവയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും. അപ്പോൾ പൂർവ്വകാലത്ത് ഭൂമിക്ക് അടിസ്ഥാനമാണ് കർത്താവായ യേശു ക്രിസ്തു. ഭൂതന്മാർ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ അടിസ്ഥാനമിട്ട ദൈവത്തിന്റെ പ്രവൃത്തിയിൽ സന്തോഷിച്ചവരായിരുന്നു എന്ന് യോബിന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. അതായത് ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ മനുഷ്യപുത്രന്മാർ അവന്റെ മുമ്പാകെ സന്തോഷിച്ച് ഉല്ലസിച്ചു എന്ന് വായിക്കുന്നു. ദൂതന്മാർക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യമായി മാറി. അടിസ്ഥാനമിട്ടത് ദൂതന്മാരല്ല, അത് കർത്താവായ യേശു ക്രിസ്തു ആണെന്നാണ് ഈ ഭാഗത്ത് അപ്പോസ്തലൻ പറയുന്നത്. ഇനി അടുത്തതായി വായിക്കുമ്പോൾ ഒൻപതാമതായി പറയുന്നത്,
അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. 13 അധ്യായത്തിന്റെ 8-12 വാക്യങ്ങൾ യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്, മാറ്റമില്ലാത്തവനാണ് എന്നുള്ളതേയും. അവൻ ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനാണ്. എന്നാൽ ദൂതന്മാർക്ക് തങ്ങളുടെ റാങ്കുകളിൽ, തങ്ങളുടെ കർമ്മപരിപാടികളിൽ, നിയോഗങ്ങളിൽ ഒക്കെ അവർക്ക് മാറ്റം സംഭവിക്കാവുന്ന ആളുകളാണ്. 10 വായിക്കുന്നത് 1 13 വാക്യം, ഞാൻ എന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളും, നീ എന്റെ വലതുഭാഗത്തിരിക്കുക എന്ന് ദൂതന്മാരിൽ ആരോടെങ്കിലും വല്ലപ്പോഴും വന്നു ചേരുന്നുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓൾ ദ എനിമീസ് വിൽ കം ഡൗൺ അറ്റ് ദ ഫീറ്റ് ഓഫ് ദ ലോർഡ് ജീസസ് ക്രൈസ്റ്റ്. എല്ലാ ശത്രുക്കളും കർത്താവായ യേശു ക്രിസ്തുവിന്റെ പാദപീഠത്തിങ്കിൽ വരുമെന്നാണ് അവിടെ പറയുന്നത്. പക്ഷേ ആ ശത്രുക്കളെല്ലാം ദൂതന്മാരുടെ പാദപീഠത്തിൽ വരുമെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ കേട്ടില്ല. അപ്പോൾ സകല ശത്രുക്കളെയും തന്റെ പാദപീഠത്തിലാക്കുവാൻ അധികാരസ്ഥനായ പുരുഷ നിലയിൽ ക്രിസ്തു ഏറ്റവും ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനാണ്. 11 വായിക്കുന്നത് അതിന്റെ 7 വാക്യം, ദൂതന്മാർ ദൈവത്തിന്റെ സേവകാത്മാക്കളായ ശുശ്രൂഷകന്മാരാണ്. 7 വാക്യം, അവൻ കാറ്റുകളെ തന്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തന്റെ ശുശ്രൂഷകന്മാരും ആക്കുന്നു എന്ന് ദൂതന്മാരെ കുറിച്ച് പറയുന്നു. അപ്പോൾ ദൂതന്മാർ ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുന്ന ശുശ്രൂഷകന്മാരായ സേവകാത്മാക്കളാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ സേവകാത്മാവ് എന്ന് പറഞ്ഞിട്ടില്ല, അവൻ ദൂതന്മാരുടെ സേവനം സ്വീകരിക്കുന്നവനാണ്. 12 പറയുന്നത്, ദൂതന്മാർ ദൈവത്തിന്റെ ദാസന്മാർക്ക് ശുശ്രൂഷ ചെയ്ത, അതായത് രക്ഷിക്കപ്പെടുവാൻ ഇരിക്കുന്നവർ അവർക്കെയും രക്ഷ പ്രാപിപ്പാനുള്ളവരുടെ ശുശ്രൂഷയ്ക്ക് അയക്കപ്പെടുന്ന സേവകാത്മാക്കളല്ലേ. അതായത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവരിലെ ബലിമരണത്താൽ ആത്മരക്ഷ പ്രാപിച്ചവരും ദേഹരക്ഷയ്ക്ക് വേണ്ടി, അതായത് പുനരുത്ഥാനത്തിന് വേണ്ടി, ശരീരത്തിന്റെ വീണ്ടുമായ പുത്രത്വത്തിന് വേണ്ടി പ്രത്യാശയോടെ കാത്തിരിക്കുന്നവരുമായിട്ടുള്ള വിശുദ്ധന്മാരുടെ ശുശ്രൂഷയ്ക്കായി ദൈവത്താൽ നിയോഗിതരായ ആളുകളുമാണ് ദൂതന്മാർ എന്നോട് വായിക്കുന്നു. കർത്താവായ യേശു അങ്ങനെയല്ല, അവൻ ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനും മനുഷ്യന് രക്ഷ ഒരുക്കുന്നതുമാണ്. കർത്താവായ യേശു ഏതെല്ലാം നിലയിൽ ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനായിരുന്നു എന്നുള്ളതാണ് ഈ പാഠഭാഗത്ത് നാം ഇതുവരെ പഠിച്ചത്. അവിടെ പഠിച്ചപ്പോൾ 12 കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. 1, ക്രിസ്തുവിന് വിശിഷ്ടമായ ഒരു നാമമുണ്ട്. ആ നാമം രക്ഷിതാവ് എന്നുള്ള പേരാണ്. അത് ദൂതന്മാർക്ക് ആർക്കുമില്ല. ദൂതന്മാർ മനുഷ്യരെ രക്ഷിക്കുന്നവരല്ല. അവർക്ക് ആത്മരക്ഷ ദാനം ചെയ്യുവാൻ ദൂതന്മാർ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. ക്രിസ്തു നമുക്ക് വേണ്ടി ഒരുക്കിയ രക്ഷ മനുഷ്യനെ എത്തിച്ചു കൊടുക്കുക എന്നുള്ള, അല്ലെങ്കിൽ മനുഷ്യന് ആ രക്ഷ മനുഷ്യൻ സാധ്യതമാക്കി കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ പ്രാപ്യമാക്കി കഴിഞ്ഞപ്പോൾ, ദൈവത്തിന്റെ രക്ഷയെ പ്രാപ്യമാക്കിയ മനുഷ്യനെ സംരക്ഷിക്കുക എന്നുള്ള ശുശ്രൂഷ മാത്രമാണ് ദൂതന്മാർക്കുള്ളത്. 2, കർത്താവായ യേശു ക്രിസ്തു ദൈവത്തിന്റെ ഏകജാതനാണ്. ദൂതന്മാരെ കുറിച്ച് ഏകജാതനായ പുത്രൻ എന്ന് ആരോടും ഒരിക്കലും പറഞ്ഞിട്ടില്ല. വാക്യം 5, കർത്താവായ യേശു ഭൂമിയിൽ വരുമ്പോൾ സ്വർഗത്തിൽ ദൂതന്മാർ അവനെ ആരാധിച്ചു പോലെ ഭൂമിയിൽ അവനായിരിക്കുമ്പോൾ ദൂതന്മാർ അവനെ ആരാധിക്കണമെന്ന് കൽപ്പിച്ചിരിക്കുന്നു എന്ന് അതിന്റെ 6 വാക്യത്തിൽ വായിക്കുന്നു. ആദ്യയാതിനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിന്റെ സകല ദൂതന്മാരും അവനെ നമസ്കരിക്കണം എന്നല്ല ചെയ്യുന്നു. അപ്പോൾ ദൈവപുത്രനെ ആരാധനാണ്, ദൂതന്മാർ ആരാധിക്കുന്നവരാണ്. 4, 8 വാക്യത്തിൽ ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ ദൈവമേ എന്ന പിതാവായ ദൈവം സംബോധന ചെയ്യുന്നു. അപ്പോൾ പിതാവായ ദൈവം പുത്രനായ യേശു ക്രിസ്തുവിനെ ദൈവമേ എന്ന് സംബോധന ചെയ്തെങ്കിൽ പിതാവും ദൈവമാണ്, പുത്രനും ദൈവമാണ്, പരിശുദ്ധാത്മാവും ദൈവമാണ്. ത്രിയേക ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. പുത്രൻ ആ നിലയിൽ, ദൈവ നിലയിൽ ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനാണ് എന്ന് വായിക്കുന്നു. 8 വാക്യത്തിൽ വായിക്കുന്നത്, അവനൊരു സിംഹാസനമുണ്ട്. ആ സിംഹാസനം നിത്യമായ സിംഹാസനമാണ്. നിന്റെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളത് എന്ന് പറയുന്നു. അഴിവില്ലാത്ത സിംഹാസനത്തിന്മേൽ അഴിയാത്ത മഹാരാജാവായി, മാറ്റമില്ലാത്ത മഹാരാജാവായി നിത്യത മുതൽ വിരാജിക്കുന്ന മഹാരാജാവാണ്, സർവാധിപനാണ് നമ്മുടെ കർത്താവായ യേശു. അതുകൊണ്ട് അവൻ ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനാണ്. അടുത്തായി വായിക്കുന്നത്, നിന്റെ ചെങ്കോൽ നീതിയുള്ള ചെങ്കോൽ. അവന്റെ കയ്യിൽ ഒരു ചെങ്കോലുണ്ട്, അത് നീതിയെ പ്രസ്താവിക്കുന്ന ചെങ്കോലാണ്. അത് ലോകത്തിലെ ഭരണാധിപന്മാരെ പോലെ അല്ല, നീതി പ്രസംഗിക്കുന്ന, നീതി പ്രസ്താവിക്കുന്ന, നീതി പ്രഖ്യാപിക്കുന്ന ചെങ്കോലാണ്. അത് പിടിക്കുവാൻ അർഹതായത് അവൻ മാത്രമാണ്. അതായത് യഹൂദാ ഗോത്രത്തിന്റെ അവകാശിയായി, അല്ലെ, യഹൂദാ ഗോത്രത്തിന്റെ സിംഹമായി
യഹൂദാ ഗോത്രത്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന രാജാതി രാജാവും കർത്താതി കർത്താവുമായ ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ നീതിയോടെ ലോകത്തെ ഭരണം ചെയ്യുവാൻ യോഗ്യനായി ചെങ്കോൽ പിടിക്കുന്ന അധികാരസ്ഥനായ പുരുഷനാണ്. അതുകൊണ്ട് ദൂതന്മാരെക്കാൾ അവൻ ശ്രേഷ്ഠനാണ്. അടുത്ത ഏഴാമത് വായിക്കുന്നത്, നിന്റെ ദൈവം തന്നെ കൂട്ടുകാൽ പരമായി തന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. കർത്താവായ യേശു അഭിഷിക്തനാണ്. അതുകൊണ്ടാണ് മിശിഹ അല്ലെങ്കിൽ ക്രിസ്തു എന്നുള്ള പേര് അവന് ലഭിച്ചത്. ദൂതന്മാരാരും അഭിഷിക്തരാണെന്ന് വേദപുസ്തകത്തിൽ പറയുന്നില്ല. എട്ട്, ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ ദൂതന്മാർ സന്തോഷിച്ചു എന്ന് വായിക്കുന്നു. ഭൂമിക്ക് അടിസ്ഥാനമിട്ട് കർത്താവേ, നീ പൂർവ്വകാലത്ത് ഭൂമിക്ക് അടിസ്ഥാനമിട്ടു. ആകാശവും നിന്റെ കൈവേലയാകുന്നു. അവ നശിക്കും, ദീയവും നിലനിൽക്കും. അപ്പൊ ഭൂമിക്ക് അടിസ്ഥാനമിട്ടവൻ എന്ന രീതിയിൽ അവൻ സൃഷ്ടികർത്താവാണ്. ദൂതന്മാരെക്കാൾ ആ നിലയിൽ അവൻ ശ്രേഷ്ഠനായി. പതിമൂന്നാം അധ്യായത്തിന്റെ എട്ടാം ഭാഗത്തിൽ വായിക്കുന്ന യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ എന്നാണ്. അവൻ മാറ്റമില്ലാത്തവൻ എന്ന നിലയിൽ മാറ്റമുള്ള ദൂതലോകത്ത് ദൂതന്മാരും മാറ്റമുള്ളവരാണ്. എന്നാൽ ദൈവം മാറ്റമില്ലാത്തവനാണ്. അവൻ മാത്രം ഇന്നലെയും ഇന്നും എന്നും അനന്യായിരിക്കുന്നു. പത്ത്, അവന്റെ സകല ശത്രുക്കൾ ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠ വാക്കോളും നീ എന്റെ വലതുഭാഗത്തിലേക്കായെന്ന് പിതാവായ ദൈവം പുത്രനായ ദൈവത്തോട് പറഞ്ഞു. ദൈവത്തിന്റെ സകല ശത്രുക്കളെയും കർത്താവായ യേശുവിന്റെ പാദപീഠത്തിൽ കൊണ്ടുവരുമെന്നാണ് ആ ഭാഗത്ത് സംഗ്രഹിക്കുന്നത്. അപ്പോൾ അത് സംഭവിക്കുന്നത്, ക്രിസ്തു അധികാരസ്ഥനായ പുരുഷനായതുകൊണ്ടാണ്. ദൂതന്മാരുടെ ആരുടെയും കാൽക്കിൽ ശത്രുക്കളെ ദൈവം ആക്കി വെക്കുന്നതായിട്ട് വേദപുസ്തകത്തിൽ എവിടെയും പറഞ്ഞു കാണുന്നില്ല. ദൂതന്മാരെ ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുന്നവരാണ് എന്ന് അതിന്റെ ഏഴാം ഭാഗ്യം വന്നു. കാട്ടിളയെ തന്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തന്റെ ശുശ്രൂഷകന്മാരും ആക്കുന്നു. ദൂതന്മാർ പരിശുദ്ധനായ ദൈവത്തിന് ശുശ്രൂഷകന്മാരായ സേവകാത്മാക്കളാണ്. പന്ത്രണ്ടാമത് വായിക്കുന്നത്, ദൂതന്മാർ രക്ഷ പ്രാപിപ്പാനുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ രക്ഷ പ്രാപിപ്പാനിക്കുന്നവരുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിയോഗിതരായ ദൈവ ഭൃത്യന്മാരാകുന്നു. കർത്താവായ യേശു ക്രിസ്തു സാക്ഷാൽ രക്ഷിതാവാകുന്നു എന്നാണ്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ 4 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമസ്ത മേഖലകളിലും ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠമായ നാമം ധരിച്ച ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനാണ് എന്ന് അപ്പോസ്തലൻ സ്ഥാപിക്കുകയാണ്. ഈ കാര്യമാണ് അപ്പോസ്തല ബാക്കി അംശങ്ങളിൽ അവിടെ പറയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 1-ാം അധ്യായം ഇവിടം കൊണ്ട് സംഗ്രഹമായി പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. കർത്താവ് ചോദിച്ചാൽ ഇനിയും അടുത്ത ക്ലാസ്സിൽ 2-ാം അധ്യായത്തിന്റെ ആദ്യത്തെ 3-4 വാക്യങ്ങളാണ് നമ്മുടെ വിചിന്തനത്തിന് വിധേയമായി ഇരിക്കേണ്ടത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ പോലെ ഒരു വ്യക്തിത്വം ഈ ഭൂമിയിൽ ഇന്ന് വരെയും ഉണ്ടായിട്ടില്ല. കാരണം അവൻ സ്വർഗത്തിൽ ദൈവമായിരിക്കെ ദൈവ മഹിമകളെ വെടിഞ്ഞ് അല്ലെങ്കിൽ സ്വർഗീയ മഹത്വത്തെ വെടിഞ്ഞ് മനുഷ്യവേഷം പൂണ്ട് മനുഷ്യത്വം സ്വീകരിച്ച് മനുഷ്യനായി ലോകത്തിൽ വന്ന് മനുഷ്യരുടെ നടുവിൽ മനുഷ്യരെ പോലെ ജീവിച്ച് മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ക്രൂശിന്മേൽ മരിച്ച് പാപപരിഹാരം എന്നേക്കുമായി വരുത്തി ഉയരത്തിലേക്ക് കയറി ദൈവസിംഹാസനം വലുതുപാതിരിക്കുന്ന ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനായ ദൂതന്മാരും കൂടെ ആരാധിക്കേണ്ട ആരാധനാപാത്രമായ രക്ഷിതാവാണ്. ഈ കർത്താവായ യേശു ക്രിസ്തുവിനെയാണ് 1-ാം അധ്യായത്തിൽ എബ്രായ ലേഖനകാരൻ എബ്രായ വായനക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഇവൻ എത്രയോ ശ്രേഷ്ഠൻ എന്നുള്ള നിലയിൽ ഇവന്റെ മഹാത്മ്യം, അതായത് അവന്റെ ദൈവത്വത്തിന്റെ ശ്രേഷ്ഠതയാണ് 1-ാം അധ്യായത്തിൽ നാം പഠിച്ചത്. കർത്താവായ യേശു ദൈവം നിലയിൽ അവൻ അത്യന്തം ശ്രേഷ്ഠനാണ്. ദ സുപ്പീരിയോറിറ്റി ഓഫ് ദ ഡിയറ്റി ഓഫ് ക്രൈസ്റ്റ്, ദ സുപ്പീരിയോറിറ്റി ഓഫ് ദ ഡിയറ്റി ഓഫ് ക്രൈസ്റ്റ്, ക്രിസ്തുവിന്റെ ദൈവത്വത്തിന്റെ ശ്രേഷ്ഠത. കർത്താവായ യേശു കേവലം ഒരു മനുഷ്യനല്ല, കർത്താവായ യേശു ക്രിസ്തു കേവലം ഒരു ദൂതനല്ല, കർത്താവായ യേശു കേവലം ഒരു അധ്യാപകനല്ല, ഒരു ഗുരുവല്ല, ഒരു പ്രവാചകനല്ല, ഒരു സൗഖ്യദായകനല്ല, കർത്താവായ യേശു ഇതിനൊക്കെയും മീത് ശ്രേഷ്ഠനായ ദൈവമാണ് എന്ന് അസംഗീതമായി ദൈവം പ്രഖ്യാപിച്ചിട്ടുള്ള ഈ അധ്യായം നമ്മൾ പഠിച്ചപ്പോൾ കർത്താവായ യേശു ദൈവം നിലയിൽ അവൻ ഏറ്റവും ഉന്നതനായിരിക്കുന്നു എന്നുള്ള പാഠം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവം എന്ന് വെച്ചാൽ ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ഈ പാഠഭാഗങ്ങൾ തുറന്നുള്ള എബ്രായ പഠനം ഏറെ സഹായകമായി വർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.